ഹലോ മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരറ്റ് ഫിഷ് ബ്രീഡായിട്ട് കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ കുഞ്ഞുങ്ങളാണ്. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് നമ്മുടെ അക്വേറിയത്തിൽ ബ്രീഡായിട്ടുള്ളതാണ്. ഇവരുടെ ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഞ്ചൽ ഫിഷിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇവരുടെ ബ്രീഡിങ് വരുന്നത്. അതായത് നമ്മുടെ അക്വേറിയത്തിൻ്റെയൊക്കെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെയാണ് ഇവർ മുട്ടകൾ ഒട്ടിച്ച് വെക്കുക. ആ ഒട്ടിച്ച് വെച്ച മുട്ടകൾ പിന്നെ വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഇതുപോലെ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ആർട്ടിമിയൊക്കെ ഫീഡ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ആർട്ടിമി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് വേറെ രീതിയിലൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാം. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ അക്വേറിയത്തിലുള്ളത്.